ഫെർട്ടിലൈസർ എങ്ങനെയാ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇന്നൊരു 3 ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കണം. ഒന്നാമത്തത് കണ്ടത് ചായന്റെ മഡാണ്. നമ്മളിങ്ങനെ ചായയൊക്കെ കിട്ടുമ്പോൾ ചായന്റെ പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ചായയൊക്കെ ഇതാക്കുമ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് കളയും. ആ സാധനം നമ്മൾ വെയിലത്ത് ഉണക്കണം. പിന്നെ ഇത് പറയുന്നത് തേങ്ങേൻ്റെ വെള്ളമാണ്. തേങ്ങേൻ്റെ വെള്ളം 2-3 ദിവസം പുളിപ്പിക്കുക. പിന്നെ ഈ മുട്ടത്തോട് നമുക്ക് ഉണക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്. മുട്ടത്തോട് ഉണക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊടിച്ചിരിക്കണല്ലേ. യെസ്, നന്നായി പൊടിച്ചിട്ടുണ്ട്. മുട്ടത്തോട് ഉണക്കിയത് ഇങ്ങനെ ഇരിക്കും. അപ്പം അതിന് തന്നെ ഞാൻ കുറച്ചൊക്കെ പൊടിച്ചതാണ്. ഇതെന്ത് നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല. ഇത് നന്നായിട്ട് ഉണങ്ങണം. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ വർഷം വെച്ചാണ്. അതിൻ്റെ ഒപ്പം ഞാൻ ഈ മുട്ടയും കൂടി വെക്കുകയാണ്. ഉണങ്ങിയിട്ടില്ല, അതും കൂടി ഉണക്കണം. അതിന് നമ്മൾ വെയിലുള്ളപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ട വെക്കുക. പിന്നെ ഇതാണ് നോക്കുക, ഇത് പറയുന്ന കാപ്പിൻ്റെ ഇതാണ്. നമ്മൾ ലാസ്റ്റ് വെച്ചത് ഞാൻ മുമ്പ് വെച്ചതാണ്. ഇന്നലെ ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ ആ കാപ്പിൻ്റെ ഇതൊക്കെ ഉണങ്ങും. ഇതാണ് കാപ്പിൻ്റെ ഇത്. കണ്ടോ, ഇതൊരു പൊടിയാണ്. നമ്മൾ ഇതെങ്ങനെ ചെടിക്ക് ഇട്ട് കൊടുക്കണമെന്ന് കാണിച്ചു തരാം. ഞാനായിട്ട് ഇവിടെ ഒരു മോവുള്ള ചെടി തന്നെ നോക്കി എടുത്തിട്ടുണ്ട്. മോവ് നമ്മൾ ജസ്റ്റ് ഇതിന് കുറച്ചെടുത്തും കൊണ്ട് ഇതിലിങ്ങനെ ഇടുക. അല്ലാതെ ഇതിൽ വെള്ളം ഒഴിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഈ പൊടിയാണ് നല്ല ഫെർട്ടിലൈസർ. അപ്പം ഞാൻ ഈ ചെടിക്ക് മാത്രം ഇടുന്നുള്ളൂ. ചെടി ഞങ്ങൾ എടുത്തിട്ടില്ല, ഉണ്ട്, കളിക്കുന്നില്ല. അതേപോലെ എല്ലാത്തിലും നമുക്ക് ഇടാം. ഇനി പുതിയ പ്ലാന്റ്സ് വളർത്തുമ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് 2-3 ദിവസം ഇങ്ങനെ വെയിലത്തൊന്നും വയ്ക്കണമെന്നില്ല, ഒന്ന് പുളിപ്പിച്ചെടുക്കണം. അപ്പോൾ പുളിപ്പിച്ച് എടുക്കുക. പിന്നെ ഈ മുട്ടത്തോട് എങ്ങനെ ഇടുകയെന്നും കാണിച്ചു തരാം അല്ലേ. മുട്ടത്തോട് നന്നായി മിക്സിയിലിട്ട് പൊടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ലൊരു പൊടിയായി കിട്ടും അല്ലേ. ഇതിന് കൈവച്ച് പൊടിച്ചതാണ്. ഇതെങ്ങനെ ഇടുകയാണ്, ഞാൻ ആദ്യം ഇത്രേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ജസ്റ്റ് വായിച്ചേക്ക ഇതേപോലെ ഇട്ടാൽ മതി. സ്പ്രെഡ് ചെയ്ത് ഈ വായിച്ച കണ്ട ഇതാണ് മുട്ടത്തോട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. ഉണ്ടോ, ഇതാ ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് മുട്ടത്തോട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇതിടുക. പിന്നെ ഈ തേങ്ങേൻ്റെ വെള്ളം ഇടുന്നതെന്ന് ചോദിച്ചാൽ അത് നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ മുട്ടത്തോട്. അപ്പോൾ ഞാനിത് പുളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. നമുക്ക് ചെടിക്ക് എത്ര വേണ്ടത് അത്ര ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഇതിനൊക്കെ ഇത്രയൊക്കെ തന്നെ ഒഴിക്കാറുള്ളൂ. അപ്പം ഞാനും ഇതേപോലെ ഇത്രയൊക്കെ തന്നെ ഒഴിക്കുന്നു. പിന്നെ അടുത്ത ഫെർട്ടിലൈസർ നമുക്കിപ്പോൾ കാണാം. അടുത്ത ഫെർട്ടിലൈസർ പറയുന്നത് ഓറഞ്ച് തൊലിയാണ്. ഈ തൊലിന്ന് ജസ്റ്റ് നമ്മൾ ഉണക്കി എടുക്കുക. ഇത് കണ്ടോ, നമ്മൾ ഓറഞ്ച് ഇതാക്കുമ്പോൾ തന്നെ അതിനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതാക്കുക. എന്നിട്ട് വെയിലത്ത് വയ്ക്കുക. ഓറഞ്ച് തൊലി ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിന്ന് വരില്ല. മഴ പിന്നെയും മഴ കൊള്ളാണ്ടിരിക്കണം. ഇത് നന്നായി ഉണങ്ങിയാൽ നമുക്ക് എപ്പോൾ വേണം അപ്പോൾ യൂസ് ചെയ്യാം. ഇത് ചോദിച്ചത് ഉണങ്ങാത്തതാണ്. അപ്പോൾ ഇത് പറയുന്നത് ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ വെള്ളത്തിലിട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഉണക്കം ചെയ്യാം അല്ലേ. ഇപ്പം വില കിട്ടിയത് ഞങ്ങൾക്ക് മുന്നിൽ കിട്ടുക.
അപ്പോൾ ഈ ഓറഞ്ച് തോല് ഉണങ്ങണം. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ ലിക്വിഡ് ഫോമിലാക്കാൻ നോക്കിയല്ലോ. അപ്പം നമുക്ക് അതിനായിട്ട് ഈ ഓറഞ്ച് തോല് ഉണക്കിയതാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഈ ഓറഞ്ച് തോല് ഉണക്കിയതാണെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ 2-3 ദിവസം വെക്കണം. എന്നാലും ഇത് ലിക്വിഡ് ഫോമിലായി കിട്ടുള്ളൂ. ഇതിന് ഓറഞ്ച് ജ്യൂസിൻ്റെ അതേ മണമാണ്. ആ വെള്ളം ഒഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. 2-3 ഓറഞ്ച് എടുത്ത് അതിന് കൊടുക്കും. അഞ്ജന അപ്പോൾ ആദ്യം ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതാവില്ല, കുറച്ച് നേരമൊക്കെ ആവും. ഇതാ 10 ഓറഞ്ചുകളാണ് എടുത്തിരിക്കുന്നത്, 5-5. ഇനി ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇത് 2 ദിവസമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, ഇത് നല്ല മണമുണ്ട് അല്ലേ? നല്ല മണമുണ്ട്. നമുക്കിത് ഒഴിച്ച് കാണിച്ചു തരാം അല്ലേ? അപ്പോൾ ഈ ഓറഞ്ച് ജ്യൂസ് ഇത് മാത്രം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞാൽ മതി. ഒരു വർഷം ഇവിടെ നന്നായി പിഴിയുക. ഇത് വെള്ളത്തിൽ മുക്കുന്നു, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിയുന്നു. ഒരു വെള്ളം ചെടിക്ക് വെച്ചെടുക്കാം. സാധാരണ ഒഴിക്കുന്ന പോലെ എന്തെങ്കിലും ഒരുപാട് വെള്ളവും എല്ലാം കൂട്ടി ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എനിക്ക് അതേപോലെ ഒന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് ഒഴിച്ചത്. നിങ്ങൾക്ക് എത്ര വേണം അത്രയും ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതിൽ ഈ ചെടിക്കാണ് വയ്ക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ കുറേ ചെടിയൊക്കെ ഉണ്ട്. ഞാൻ വെള്ളമൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാലും ചെടി പിന്നെ കാണിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ അവിടുത്തെ ചെടി, ഇതവിടുത്തെ ചെടി എല്ലാം വെള്ളമില്ല. അപ്പം ഞാൻ ഓക്കെ നമ്മുടെ ഫിൽറ്റർ റൈസ് റെഡിയായി.